വെൽക്കം ടു ഓൾ. നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സിങ്കിങ് ഫണ്ടിലെ ഒരു പ്രോബ്ലം ആണ്. ശ്രദ്ധിച്ചിരിക്കുക, വലിയൊരു പ്രോബ്ലം ആണ്. ഇപ്പോൾ നോക്കുക. ഓൺ January 1, 2014 എ ലിമിറ്റഡ് ഇഷ്യൂ 1,006% ഡിബഞ്ചേഴ്സ് ഓഫ് 100 ഈച്ച് റീപേയബിൾ അറ്റ് ദ എൻഡ് ഓഫ് 4 years അറ്റ് എ പ്രീമിയം ഓഫ് 10%. അതായത് നമ്മളെന്താണ് ഇഷ്യൂ ചെയ്തു, ഇഷ്യൂഡ് അറ്റ് എന്താണ് പാറലാണ് ഇഷ്യൂ ചെയ്യുന്നത്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നത് റെഡീം ചെയ്യുന്നത് പ്രീമിയത്തിലാണ്. ഇറ്റ് ഹാസ് ബീൻ ഡിസൈഡഡ് ടു ഇൻസ്റ്റിറ്റ്യൂട്ട് സിങ്കിങ് ഫണ്ട്. അപ്പൊ നമ്മൾ റിഡീം ചെയ്യുന്നത് സിങ്കിങ് ഫണ്ടിലൂടെയാണ്. ഇൻവെസ്റ്റ്മെന്റ് ബീയിങ് എക്സ്പെക്ടഡ് ടു റിയലൈസ് 5%. അതായത് സിങ്കിങ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ വി വിൽ ഗെറ്റ് 5%. ആൻഡ് ഇറ്റ് ഷോസ് ദാറ്റ് 0.23201 ഇൻവെസ്റ്റഡ് ആനുവലി എമൗണ്ട്സ് ടു 1. അതായത് പ്രസന്റ് വാല്യൂ ഓഫ് 1 എന്ന് പറയുന്നത് 0.23201 അറ്റ് 5% ഇൻ 4 years. ഇൻവെസ്റ്റ്മെന്റ് വേർ മെയ്ഡ് ഇൻ മൾട്ടിപ്പിൾസ് ഓഫ് 100 ഓൺലി. അതായത് നമ്മൾ സിങ്കിങ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും ഹൺഡ്രഡ്സിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടായിരിക്കും. ഓൺ December 31, 2017 ബാലൻസ് അറ്റ് ബാങ്ക് ബാങ്കിൽ ഉണ്ടായിരുന്ന ബാലൻസ് എന്ന് പറയുന്നത് എത്രയാണ്? 40,000 rupees ആണ്. ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് റിയലൈസ് അതായത് റിഡീം ചെയ്യുന്ന കൊല്ലം നമ്മൾ സിങ്കിങ് ഫണ്ടിലുള്ള ഇൻവെസ്റ്റ്മെന്റ് വിറ്റപ്പോ വി ഗെറ്റ് 82,000. ദ ഡിബഞ്ചർ വേർ പെയ്ഡ് ഓഫ്. ഗിവ് ജേണൽ എൻട്രീസ് ആൻഡ് ഷോ ലെഡ്ജർ അക്കൗണ്ട് എക്സെപ്റ്റ് ഫോർ ഡിബഞ്ചർ ഇൻട്രസ്റ്റ്. ഡിബഞ്ചർ ഇൻട്രസ്റ്റ് ഒഴികെയുള്ള ബാക്കി എല്ലാത്തിനും നമ്മൾ എന്ത് ചെയ്യണം? അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ഇവിടെ ഫസ്റ്റ് നമ്മൾ ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? ഇഷ്യൂ ഓഫ്. നമ്മൾ ആദ്യം എന്താ ചെയ്തിരിക്കുന്നത്? ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇഷ്യൂവിൻ്റെയും റിഡംഷൻ്റെയും എൻട്രി കമ്പൈൻ ചെയ്ത് എഴുതിയിരിക്കുകയാണ് ഇവിടെ. നിങ്ങൾ വേണമെങ്കിൽ അത് സെപ്പറേറ്റ് ചെയ്തിട്ട് എഴുതിക്കോളൂ. ഇവിടെ നമുക്ക് ഇവിടെ ഇഷ്യൂവിൻ്റെയും എന്താണ് റിഡംഷൻ്റെയും കമ്പൈൻ ചെയ്തിട്ടാണ് എഴുതിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ 1,00,000 rupees ടു ഡിബഞ്ചർ അക്കൗണ്ട്. അങ്ങനെയാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എഴുതുകയാണെങ്കിൽ ആദ്യം എഴുതുക ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ 1,00,000 ടു ഡിബഞ്ചർ അക്കൗണ്ട് 1,00,000. അങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടിയിരുന്നത്. പക്ഷെ ഇവിടെ രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ട് എഴുതിയിരിക്കുകയാണ്. കാരണം എന്താണ്? അവിടെ ഇഷ്യൂ അറ്റ് പ്രീമിയം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഫാക്ടർ കൺസിഡർ ചെയ്തിട്ട് റിഡീം ചെയ്യുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? ഒരു ലോസ് ഉണ്ടാകുമെന്ന് അസ്യൂം ചെയ്തിട്ടുള്ള ഒരു എൻട്രിയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതായത് ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ ഇഷ്യൂ ചെയ്തപ്പോൾ നമുക്ക് എത്ര കിട്ടി? 1,00,000 rupees കിട്ടി. ടു ഡിബഞ്ചർ, ഡിബഞ്ചർ ക്യാപിറ്റലിലേക്ക് എത്ര പോയി? 1,00,000 rupees പോയി. നമ്മൾ റിഡീം ചെയ്യുന്നത് എങ്ങനെയാണ്? പ്രീമിയത്തിലാണ്. 10% പ്രീമിയം, അതായത് 100 rupees ഡിബഞ്ചർ നമ്മൾ 10% പ്രീമിയത്തിൽ, 100 × 10% എന്ന് പറയുമ്പോൾ 10 രൂപ പ്രീമിയത്തിലാണ് നമ്മൾ റിഡീം ചെയ്യുന്നത്. അപ്പോൾ 10 × 1,000, അതായത് 10,000 രൂപ പ്രീമിയത്തിലാണ് നമ്മൾ റിഡീം ചെയ്യുന്നത്. ടു പ്രീമിയം ഓൺ റിഡംഷൻ 10,000. അത് ശരിക്കും എന്താണ്? ലോസ് ഓൺ ഇഷ്യൂ അല്ലേ? ഇഷ്യൂല് പ്രീമിയത്തിലാണെങ്കിൽ നമുക്കൊരു നഷ്ടം ഉണ്ടാവില്ല. എന്ത് ഇഷ്യൂ പാറിലും പ്രീമിയത്തിൽ റിഡീം ചെയ്യുമ്പോൾ വി വിൽ ഹാവ് എ ലോസ് ഓൺ ഇഷ്യൂ. അപ്പൊ അതാണ് എന്ത്? 10,000. ഇങ്ങനെയാണ് നമ്മൾ പാറിൽ ഇഷ്യൂ ചെയ്തിട്ട് പ്രീമിയത്തിൽ റിഡീം ചെയ്യുമ്പോഴുള്ള കമ്പൈൻഡ് എൻട്രി എഴുതേണ്ടത്. രണ്ടിന്റെ ഇൻഫോർമേഷൻ ഉണ്ടെങ്കിൽ എങ്ങനെയാണ്? ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ 1,00,000, അതായത് 1,000 ഡിബഞ്ചേഴ്സ് 100 രൂപയ്ക്കാണ് നമ്മൾ ഇഷ്യൂ ചെയ്തത്. ഇനി അടുത്തത് ലോസ് ഓൺ ഇഷ്യൂ ഓഫ് ഡിബഞ്ചർ അക്കൗണ്ട്. അവിടെ നമ്മൾ എഴുതേണ്ടത് റിഡീം ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രീമിയം എമൗണ്ട് ആണ്. അത് എത്ര രൂപയാണ്? 10,000 രൂപ. ടു 6% ഡിബഞ്ചേഴ്സ്. എത്രയാണ് ഡിബഞ്ചർ ക്യാപിറ്റലിലേക്ക് എത്രയേ പോകുള്ളൂ? ക്യാപിറ്റലിലേക്ക് എപ്പോഴും നോമിനൽ വാല്യൂ മാത്രമേ പോകുള്ളൂ. 1,000 ഡിബഞ്ചേഴ്സ് 100 രൂപ. ടു പ്രീമിയം ഓൺ റിഡംഷൻ, അതായത് റിഡംഷന്റെ പ്രീമിയം. ഇനി നമ്മൾ എന്ത് ചെയ്തത്? നമ്മൾ 2014 January 1 ഇഷ്യൂ നടത്തിയത്. നമ്മൾ സിങ്കിങ് ഫണ്ടിലാണ് ഇഷ്യൂ ചെയ്യുന്നതെങ്കിൽ ഇഷ്യൂ ചെയ്തത് മുതൽ വി ഹാവ് ടു സെറ്റ് അസൈഡ് പോർഷൻ ഓഫ് പ്രോഫിറ്റ് ടു സിങ്കിങ് ഫണ്ട്. അങ്ങനെ എത്ര രൂപ നമ്മൾ മാറ്റിവെക്കണം എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ഫോർമുല പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എന്താണ്? പ്രസന്റ് വാല്യൂ ഇൻ ടു
റിഡംഷൻ എമൗണ്ട്. ഇവിടെ പ്രസന്റ് വാല്യൂ എത്രയാണ്? 0.232012 ഇൻറ്റു റിഡീം ചെയ്യുന്നത് പ്രീമിയത്തിലാണ്, എത്താണ്? 1 lakh ആണ് നമ്മൾ ഇഷ്യൂ ചെയ്തത്, 10,000 × 100. പക്ഷെ നമ്മൾ റിഡീം ചെയ്യുന്നത് 10% പ്രീമിയത്തിലാണ്. അതായത് 1 lakh 10% പറയുന്നത് 10,000. അതായത് 110,000 ആണ് നമ്മൾ 1 lakh റൈസ് ചെയ്തിട്ട് തിരിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ഫോർമുല എന്താണ്? പ്രസന്റ് വാല്യൂ ഇൻറ്റു റിഡംഷൻ എമൗണ്ട്, അല്ലെങ്കിൽ പ്രസന്റ് വാല്യൂ ഇൻറ്റു ഫേസ് വാല്യൂ പ്ലസ് പ്രീമിയം. അതായത് ഫേസ് വാല്യൂ പറയുന്നത് 1 lakh പ്ലസ് പ്രീമിയം എന്ന് പറയുന്നത് 10,000. അതായത് പ്രസന്റ് വാല്യൂ 0.232012 ഇൻറ്റു റിഡംഷൻ എമൗണ്ട് 1,10,000. അപ്പോൾ 25,521 രൂപ കിട്ടും. അത്രയും രൂപയാണ് നമ്മൾ ഓരോ കൊല്ലും പ്രോഫിറ്റിൽ നിന്ന് സെറ്റ് അസൈഡ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ എന്ത് ചെയ്യണു? നമ്മൾ ഇഷ്യൂവിന്റെ എൻട്രി എഴുതി കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ എഴുതേണ്ട എൻട്രി എന്ന് പറഞ്ഞു നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തപ്പോൾ ആ ജേണൽ എൻട്രിയുടെ ഓർഡർ തന്നെയാണ്. നമ്മൾ എന്ത് എഴുതണം? പ്രോഫിറ്റിൽ നിന്ന് മാറ്റിവെക്കണം. നമ്മൾ പ്രോഫിറ്റിൽ നിന്ന് സിങ്കിങ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ എന്താ എൻട്രി എന്നാ പറഞ്ഞത്? പ്രോഫിറ്റ് ഓർ ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് ഡെറ്റർ ടു സിങ്കിങ് ഫണ്ട്. എത്ര രൂപ മാറ്റിവെക്കണം എന്ന് നമ്മളിവിടെ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്? 25,521 രൂപ. അപ്പൊ അതോടെ എഴുതി 25,521. ഇനി എന്ത് ചെയ്യണം എന്നാ ഞാൻ പറഞ്ഞത്? സിങ്കിങ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ നമ്മൾ അത് എന്ത് ചെയ്യും? ഇൻവെസ്റ്റ്മെന്റ് ചെയ്യും, പുറത്ത് ഔട്ട്സൈഡിൽ ഇൻവെസ്റ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ വരുന്ന എൻട്രി ആണെന്ത്? സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഡെറ്റർ ടു ബാങ്ക്. ക്വസ്റ്റ്യനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ നിയർലി 100 മൾട്ടിപ്പിൾ ആയിട്ടാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മാറ്റി വെച്ചിരിക്കുന്നത് 25,520. അപ്പൊ ഹൺഡ്രഡ്സിലേക്ക് ഏറ്റവും ആക്കാൻ എന്താ എളുപ്പം? 25,500 ആക്കല്ലേ, 21 രൂപ അല്ലേ കുറയുണ്ട്. 600 ആക്കണമെങ്കിൽ 10,81 രൂപ നമ്മൾ കൂട്ടണം. അപ്പൊ നിയറസ്റ്റ് ഹൺഡ്രഡ്സിലേക്ക് ആക്കിയാൽ മതി. ഇപ്പൊ 25,500 നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു. 25,500 സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഡെറ്റർ ടു ബാങ്ക് 25,500. ഈ പ്രോബ്ലം നിങ്ങൾ കാണുന്നതിന് മുമ്പ് ആ ജേണൽ എൻട്രീസ് പഠിക്കണം, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. അപ്പോ അക്കൊല്ലം കഴിഞ്ഞു. ഇപ്പൊ ഇനീഷ്യൽ കൊല്ലത്തിൽ നമ്മൾ എഴുതേണ്ട എൻട്രി എന്താണ്? ഇഷ്യൂവിന്റെ എൻട്രിയും, പിന്നെന്താണ് പ്രോഫിറ്റ് സിങ്കിങ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതും അത് ഇൻവെസ്റ്റ്മെന്റ് ആക്കുന്ന എൻട്രി. ഇനി നെക്സ്റ്റ് ഇപ്പോ അടുത്ത കൊല്ലാണ്. അടുത്ത കൊല്ലത്തിന്റെ അവസാനം എന്ത് ചെയ്യും? നമുക്ക് എന്ത് കിട്ടും? ഇൻട്രസ്റ്റ് റിസീവ് ചെയ്യും. ഇൻട്രസ്റ്റ് റിസീവ് ചെയ്യുമ്പോൾ വരുന്ന എൻട്രി എന്താ? ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ ടു ഇൻട്രസ്റ്റ് ഓൺ സിങ്കിങ് ഫണ്ട്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ഇൻവെസ്റ്റ്മെന്റിന്റെ മുകളിൽ വി വിൽ ഗെറ്റ് ഇൻട്രസ്റ്റ്. അത് നമ്മളോട് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ട് എത്ര ശതമാനം ഇൻട്രസ്റ്റ് എന്ന്, 5% ആണ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 5% ഇൻട്രസ്റ്റ് കാണാം എന്തിന്റെ മുകളിൽ? 25,500 രൂപയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത്. അതിന്റെ 5% എന്ന് പറഞ്ഞാൽ എത്ര വരിക? 25,500 × 5/100, 1,275 രൂപ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് കിട്ടും. നമ്മൾ പറഞ്ഞു ആ ഇൻട്രസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? സിങ്കിങ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പൊ അതിന് വരുന്ന എൻട്രിയാണ് ഇൻട്രസ്റ്റ് ഓൺ സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഡെറ്റർ ടു സിങ്കിങ് ഫണ്ട് അക്കൗണ്ട്. 1,275 രൂപ നമ്മൾ എന്ത് ചെയ്തു? സിങ്കിങ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. പിന്നെ എന്ത് ചെയ്യണം? 2015 നമ്മൾ എന്ത് ചെയ്യണം? പ്രോഫിറ്റിന്റെ ഒരു ഭാഗം നമ്മൾ സെറ്റ് അസൈഡ് ചെയ്യണം. അപ്പൊ പ്രോഫിറ്റ് ഓർ ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് ഡെറ്റർ ടു സിങ്കിങ് ഫണ്ട് അക്കൗണ്ട്. എത്രയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്? എല്ലാ കൊല്ലും ഫിക്സഡ് എമൗണ്ട് ആണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുക. 25,521 രൂപ നമ്മൾ സിങ്കിങ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ. ഇനി നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തണം. അതിന് വരുന്ന എൻട്രി എന്താണ്? സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഡെറ്റർ ടു ബാങ്ക്. ഇങ്ങനെ എഴുതുമ്പോൾ നമ്മൾ ഇത് മാത്രമല്ല പ്ലസ് കഴിഞ്ഞ കൊല്ലം റിസീവ് ചെയ്ത ഇൻട്രസ്റ്റും കൂടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. അതായത് ഇക്കൊല്ലം മാറ്റിവെക്കുന്ന 25,521 പ്ലസ് 1,275 രൂപ, മൊത്തം എന്താണ്? 26,800 സംതിങ് ആണ് കിട്ടുക. അത് നമ്മൾ എന്ത് ചെയ്യുന്നു? മൾട്ടിപ്പിൾ ഓഫ് 100 മാറ്റുന്നു. 26,800 100 മൾട്ടിപ്പിൾ ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. ഈ നെക്സ്റ്റ് ഇയറിൽ എന്താണ്? സെയിം റിപ്പീറ്റ് ചെയ്യുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? കഴിഞ്ഞ കൊല്ലം ഇൻവെസ്റ്റ് ചെയ്തതിന് ഇൻട്രസ്റ്റ് റിസീവ് ചെയ്യും. ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ ടു ഇൻട്രസ്റ്റ് ഓൺ സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് 5% ആണ് പറഞ്ഞിട്ടുണ്ട്. 26,800 രൂപയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത്, അതിന് നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടും. 26,800 5% 2,615 രൂപ ഇൻട്രസ്റ്റ് കിട്ടും. ആ ഇൻട്രസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു? സിങ്കിങ് ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇൻട്രസ്റ്റ് ഓൺ സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഡെറ്റർ ടു സിങ്കിങ് ഫണ്ട് 26,800.
2615. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഇനി 2016 ട്രാൻസ്ഫർ ചെയ്യണം. പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് ടു സിങ്കിങ് ഫണ്ട്. ഇത്രയാണ് എല്ലാ കൊല്ലം ഫിക്സഡ് എമൗണ്ട് ആണ് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്, 25,521. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, അത് ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ്, ഇക്കൊല്ലം നമ്മൾ റിസീവ് ചെയ്ത ഇൻട്രസ്റ്റ് പ്ലസ് നമ്മൾ ഇക്കൊല്ലം മാറ്റിവെക്കുന്ന തുക, 2615 + 25,521. ഇത് 28,100 സംതിങ് ആണ് വരിക. അത് നമ്മൾ നിയറസ്റ്റ് മൾട്ടിപ്പിൾ ഓഫ് 100 മാറ്റുകയാണ്. 28,100 രൂപ നമ്മൾ എന്ത് ചെയ്യും, ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇനി നെക്സ്റ്റ് കൊല്ലം എന്താണ്, വീണ്ടും നമ്മൾ ഇൻട്രസ്റ്റ് റിസീവ് ചെയ്യും. ബാങ്ക് അക്കൗണ്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് റിഡീം ചെയ്യണത് ഏത് കൊല്ലാന്നാണ്, 2014 ഇഷ്യൂ ചെയ്തിട്ട് റിഡീം ചെയ്യുന്നത് 2017. അപ്പോൾ നെക്സ്റ്റ് കൊല്ലം 2017 ആയി. അപ്പോൾ 2017 റിഡീം ചെയ്യാണ്. പക്ഷെ 2017 നമുക്ക് എന്ത് കിട്ടും, ഇൻട്രസ്റ്റ് കിട്ടും. ബാങ്ക് അക്കൗണ്ട് ടെക്ചർ ടു ഇൻട്രസ്റ്റ് ഓൺ സിങ്കിങ് ഫണ്ട് എത്രയാണ്, 28,100 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിന്റെ മുകളിൽ നമുക്ക് എന്ത് കിട്ടും, ഇൻട്രസ്റ്റ് കിട്ടും. 4,020 രൂപ നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടും. ഈ 4,020 രൂപ നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടും. പിന്നെ വരുന്ന സംഭവം എന്താന്ന് വെച്ചാൽ, ഇൻട്രസ്റ്റ് ഓൺ സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ആണ്. അതായത് എന്താണ്, ആ കിട്ടിയ ഇൻട്രസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, സിങ്കിങ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇൻട്രസ്റ്റ് ഓൺ സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഡെക്ടർ ടു സിങ്കിങ് ഫണ്ട് 4,020. പിന്നെ വരുന്നത് എന്താണ്, അക്കൊല്ലം നമ്മൾ എന്ത് ചെയ്യണം, സിങ്കിങ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് ഡെക്ടർ ടു സിങ്കിങ് ഫണ്ട് അക്കൗണ്ട് 25,521. നമ്മൾ എല്ലാ കൊല്ലവും ഫിക്സഡ് ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യും. ഇനി പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇൻവെസ്റ്റ്മെന്റ് നടത്തില്ല. നമ്മൾ റിഡീം ചെയ്യുന്ന കൊല്ലത്ത് ഇൻവെസ്റ്റ്മെന്റ് നടത്തില്ല എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്ത് ചെയ്യും, ആ കൊല്ലം നമ്മൾ എന്ത് ചെയ്യും, സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് വിൽക്കുകയാണ് ചെയ്യുക. നമ്മൾ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട് എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നത്, 82,000 രൂപയ്ക്കാണ് നമ്മൾ വിൽക്കുന്നത്. അതിൻ്റെ എൻട്രി ബാങ്ക് അക്കൗണ്ട് ഡെക്ടർ ടു സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് 82,000 വിൽക്കുന്നത്. ഇനി നമ്മൾ അടുത്തത് എന്ന് പറയുമ്പോൾ എന്താണ്, വിറ്റ് കഴിഞ്ഞു. അപ്പം എന്താണ്, സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ 82,000 രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞു. ഇനി സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഡെക്ടർ ടു സിങ്കിങ് ഫണ്ട് ഇത് ശരിക്കും എഴുതണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ലെഡ്ജർ അക്കൗണ്ടുകൾ പ്രിപ്പയർ ചെയ്താലേ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കൂട്ടി കൂട്ടി നോക്കുകയാണ് വേണ്ടത്. അതായത് സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിൽ എത്ര രൂപ ഉണ്ട് എന്ന്, സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിൽ, ഇവിടെ സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിൽ എത്ര നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിൽ ആദ്യത്തെ കൊല്ലം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് 25,500 + 26,800 + നമ്മൾ എത്ര ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, പിന്നെ 28,100. അപ്പൊ അത്രയാണ്, അത് കൂട്ടുമ്പോൾ 82,000 താഴെയാണ് വരുന്നത്. 1,600 രൂപ ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ അതായത് പ്രോഫിറ്റ് ആണ്. അതായത് നമ്മൾ 1,600 രൂപ കൂടുതൽ എമൗണ്ടിനാണ് വിറ്റിരിക്കുന്നത്. അപ്പൊ ആ പ്രോഫിറ്റ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാണ്, സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഡെക്ടർ ടു സിങ്കിങ് ഫണ്ട് 1,600. നമ്മൾ ഈ ഇൻട്രസ്റ്റ് റിസീവ് ചെയ്യപ്പോഴും ഇതുവരെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിനാട്ടോ, ഇവിടെ നമ്മൾ 25,500 ഇൻവെസ്റ്റ് ചെയ്തു. അപ്പൊ നമുക്ക് എന്ത് കിട്ടി, അതിനുള്ള എന്ത് കിട്ടി, അതിനുള്ള ഇൻട്രസ്റ്റ് കിട്ടി. പിന്നെ 2015 നമുക്ക് ഇൻട്രസ്റ്റ് എന്തിനു കിട്ടും, 25,500 കിട്ടും. 2016 നമുക്ക് ഇൻട്രസ്റ്റ് എന്തിനാ കിട്ടുക, ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, 25,500 ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പ്ലസ് അക്കൊല്ലത്തെ ഒരു 26,800 നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇൻവെസ്റ്റ് ചെയ്തത്. അതായത് 25,600 + 25,500 മുകളിലാണ് നമുക്ക് എന്ത് കിട്ടിയത്, 2016 2,615 രൂപ ഇൻട്രസ്റ്റ് കിട്ടിയത്. അതുപോലെ 2017 4,020 രൂപ ഇൻട്രസ്റ്റ് കിട്ടിയത് എന്തിന്റെ മുകളിലാണ്, അക്കൊല്ലം 28,100 ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പ്ലസ് എന്താണ് അതിന് മുമ്പത്തെ കൊല്ലം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, 26,100 ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പ്ലസ്
അതിനു മുമ്പത്തെ കൊല്ലം 25,500 ഇൻവെസ്റ്റ് ചെയ്തത്. ഈ മൂന്നിനും കൂടിയിട്ടാണ് നമുക്ക് എന്ത് കിട്ടിയത്, 4,020 കിട്ടിയത്. അത് മൂന്നും കൂടി കൂട്ടിയിട്ട് വേണം 5% കാണാന്നർത്ഥം. പിന്നെ അടുത്ത എൻട്രി എന്ന് പറയണത് എന്താന്ന് വെച്ചാൽ ഡിബഞ്ചർ ഹോൾഡർക്ക് എമൗണ്ട് ഡ്യൂ ആവണതാണ്. അത് നമുക്കറിയാം 6% ഡിബഞ്ചർ അക്കൗണ്ട് ഡെറ്റർ പ്രീമിയത്തിലാണ്, പ്രീമിയം ഓൺ റിഡംപ്ഷൻ അക്കൗണ്ട് ഡെറ്റർ ടു ഡിബഞ്ചർ ഹോൾഡർ. ഇത്രയാണ് ഡിബഞ്ചറിന്റെ ഫേസ് വാല്യൂ. 1,000 ഡിബഞ്ചേഴ്സ് 100 രൂപയുടെ 1,00,000, പ്രീമിയം ഓൺ റിഡംപ്ഷൻ ആണ് 10%. അപ്പോ 10,000 ടു ഡിബഞ്ചർ ഹോൾഡർ എത്രയാ, 1,00,000 + 10,000, 1,10,000. നമ്മൾ എന്ത് ചെയ്യുന്നു, പേ ചെയ്യുന്നു 6% ഡിബഞ്ചർ ഹോൾഡർ അക്കൗണ്ട് 1,10,000 ടു ബാങ്ക് 1,10,000. അപ്പൊ പേയ്മെന്റ് നടത്തി. പിന്നെ എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, പ്രീമിയം ഓൺ റിഡംപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ എന്താണ് ലോസ് ഓൺ ഇഷ്യൂ ഓഫ് ഡിബഞ്ചർ ആയിട്ടാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് എൻട്രിയിൽ എഴുതിയിണ്ടായിരുന്നു. അത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ പ്രീമിയം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് സിങ്കിങ് ഫണ്ടിൽ നിന്നാണ്. അതൊക്കെ നമ്മൾ തന്ന ജേണൽ എൻട്രിയുടെ ഫോർമാറ്റ് ഉണ്ട്. അപ്പൊ അതിനുള്ള എൻട്രി പാസ്സാക്കുക, സിങ്കിങ് ഫണ്ട് അക്കൗണ്ട് ഡെറ്റർ ടു ലോസ് ഓൺ ഇഷ്യൂ ഓഫ് ഡിബഞ്ചർ അക്കൗണ്ട്. അപ്പൊ എത്രയാണ്, 10,000 രൂപ പോയി. പിന്നെ സിങ്കിങ് ഫണ്ടിൽ ബാലൻസ് ഉള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നു, ജനറൽ റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ഇതിന്റെ എമൗണ്ട് അറിയണമെങ്കിൽ നമ്മൾ ലെഡ്ജർ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യണം. ശരിക്കും ഇതിന്റെ എമൗണ്ടും പിന്നെ ഈ പ്രോഫിറ്റ് ഉണ്ടോ എന്ന് അറിയാനും വേണ്ടിയിട്ട് നമ്മൾ ലെഡ്ജർ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യണം. അപ്പൊ ലെഡ്ജർ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഡിബഞ്ചർ അക്കൗണ്ട് ആണ് നമ്മൾ ആദ്യം എഴുതുക. ഡിബഞ്ചർ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്, ഇഷ്യൂ ചെയ്യുന്നതാണ് ആദ്യം നമ്മൾ എഴുതിയ എൻട്രി. എന്താണ് ഇഷ്യൂ ചെയ്യുമ്പോൾ വരുന്ന എൻട്രി എന്താണ്, ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ ടു ഡിബഞ്ചർ അക്കൗണ്ട്. അതായത് ഡിബഞ്ചർ അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് സൈഡിൽ എന്ത് ചെയ്തും ബാങ്ക് നേരും എത്രയാ നമ്മൾ റൈസ് ചെയ്തത്, 1,00,000 rupees. അതപ്പൊ അത് എഴുതി. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അക്കൊല്ലം അത് ബാലൻസ് ചെയ്തു. പിന്നെ എന്ത് ചെയ്യും, നെക്സ്റ്റ് ഇയർ നമ്മൾ സെറ്റിൽ ചെയ്തിട്ടൊന്നുമില്ല, അപ്പൊ ബാലൻസ് ബ്രോ ഡൗൺ ചെയ്യും. നെക്സ്റ്റ് കൊല്ലം അത് ക്ലോസ് ചെയ്യും. പിന്നെ നമ്മൾ ബാലൻസ് ബ്രോ ഡൗൺ ചെയ്യും, അത് ക്ലോസ് ചെയ്യും. പിന്നെ റിഡീം ചെയ്യുന്ന കൊല്ലം നമ്മൾ എന്ത് ചെയ്യാണ് ചെയ്യുന്നത്, നമ്മുടെ എൻട്രി എന്താണ് വരുന്നത്, ഡിബഞ്ചർ ഹോൾഡർക്ക് നമ്മൾ എന്ത് ചെയ്യാണ് സെറ്റിൽ ചെയ്യാണ് ചെയ്യുന്നത്. എത്ര രൂപ, ഡിബഞ്ചർ അക്കൗണ്ടിൽ നമ്മൾ ഡിബഞ്ചറിലെ പേരിൽ കൊടുക്കുന്ന എമൗണ്ട് മാത്രമേ എഴുതുള്ളൂ. അപ്പൊ ഡിബഞ്ചർ അക്കൗണ്ട് ഡെറ്റർ ടു ഡിബഞ്ചർ ഹോൾഡർ എന്നാണ് വരിക. അതായത് ഡിബഞ്ചർ അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡില് ഡിബഞ്ചർ ഹോൾഡർ എന്ന് സെറ്റിൽ ചെയ്തു. 1,00,000 ബാലൻസ് ബ്രോ ഡൗൺ 1,00,000. അങ്ങനെ നമ്മളത് ക്ലോസ് ചെയ്യാണ് ചെയ്യുക. ഇനി അടുത്തത് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത് പ്രീമിയം ഓൺ റിഡംഷൻ ഓഫ് ഡിബഞ്ചർ അക്കൗണ്ട് ആണ്. പ്രീമിയം ഓൺ റിഡംഷൻ ഓഫ് ഡിബഞ്ചർ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് എൻട്രി എഴുതിയില്ലേ, അത് അതിന്റെ എൻട്രി ആണ്. ഇത് കണ്ടില്ലേ, ഇത് ശരിക്കും സെപ്പറേറ്റ് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ ടു ഡിബഞ്ചർ അക്കൗണ്ട് എന്നുള്ളത് ഒരു എൻട്രിയും, ലോസ് ഓൺ ഇഷ്യൂ ഓഫ് ഡിബഞ്ചർ അക്കൗണ്ട് ഡെറ്റർ ടു പ്രീമിയം ഓൺ റിഡംഷൻ അക്കൗണ്ട് എന്നുള്ളത് അടുത്ത എൻട്രി ആണ്. അപ്പൊ ഇവിടുത്തെ എന്താണ്, ലോസ് ഓൺ ഇഷ്യൂ ഓഫ് ഡിബഞ്ചർ അക്കൗണ്ട് ഡെറ്റർ ടു പ്രീമിയം ഓൺ റിഡംഷൻ ഓഫ് ഡിബഞ്ചർ അക്കൗണ്ട്. നമ്മൾ പ്രീമിയം ഓൺ റിഡംഷൻ ഓഫ് ഡിബഞ്ചർ അക്കൗണ്ട് ആണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എൻട്രി എന്ന് പറയുന്നത് എന്താണ്, ലോസ് ഓൺ ഇഷ്യൂ ഓഫ് ഡിബഞ്ചർ അക്കൗണ്ട് ഡെറ്റർ ടു പ്രീമിയം ഓൺ റിഡംഷൻ അക്കൗണ്ട് ആണ്. അതായത് പ്രീമിയം ഓൺ റിഡംഷൻ അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിൽ എന്ത് വരും, ലോസ് ഓൺ ഇഷ്യൂ ഓഫ് ഡിബഞ്ചർ അക്കൗണ്ട്. എത്ര രൂപയാണ്, 10,000 രൂപ. അത് നമ്മൾ ക്ലോസ് ചെയ്തു, ബാലൻസ് ക്യാരി ഡൗൺ ചെയ്തു. നെക്സ്റ്റ് കൊല്ലം അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ ക്ലോസ് ചെയ്ത് ബാലൻസ് ക്യാരി ഡൗൺ ചെയ്ത് എഴുതി. റിഡീം ചെയ്യുന്ന കൊല്ലത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ആ പ്രീമിയം നമ്മൾ ഡിബഞ്ചർ ഹോൾഡറിന് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ലാസ്റ്റ് കൊല്ലത്തെ എൻട്രി ലാസ്റ്റ് കൊല്ലത്തെ എൻട്രി നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അവിടെ കണ്ടോ, പ്രീമിയം ഓൺ റിഡംഷൻ ഓഫ് ഡിബഞ്ചർ അക്കൗണ്ട് ഡെറ്റർ ടു ഡിബഞ്ചർ ഹോൾഡർ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ആ ഡിബഞ്ചർ ഹോൾഡർ എന്നുള്ളത് ഡെബിറ്റ് സൈഡിൽ ചെയ്ത ഡിബഞ്ചർ ഹോൾഡർ. ഇപ്പൊ എത്ര, 10,000 rupees. ഇത് ശരിക്കും ആ ജേണൽസ് വെച്ചിട്ട് പോസ്റ്റ് ചെയ്യാണ് വേണ്ടത്. ഇതൊക്കെ പ്രിപ്പയർ ചെയ്യാൻ എളുപ്പമാണ്, ഓർത്ത് വെച്ചാ മതി. നിങ്ങൾ എന്താണ് ഡിബഞ്ചർ ആണെങ്കിൽ തുടക്കത്തിൽ ബാങ്ക്, പിന്നെ റിഡീം ചെയ്യുന്നത് വരെ നമ്മൾ ബാലൻസ് ക്യാരി ഡൗൺ ചെയ്ത് എഴുതുന്നു. ലാസ്റ്റ് റിഡീം ചെയ്യുന്ന കൊല്ലം ടു ഡിബഞ്ചർ ഹോൾഡർ എന്ന് എഴുതിയിട്ട് സെറ്റിൽ ചെയ്യുന്നു. അതുപോലെ പ്രീമിയം ഓൺ റിഡംഷനും അങ്ങനെയാണ്. പ്രീമിയം ഓൺ റിഡംഷൻ എന്ന് പറയുന്നത് ലോസ് ഓൺ ഇഷ്യൂ ആണ്. സോ അത് നമ്മൾ ആദ്യം എഴുതും ക്രെഡിറ്റ് സൈഡിൽ, പിന്നെ നമ്മൾ ക്ലോസ് ചെയ്ത് പോവും. റിഡീം ചെയ്യുന്ന കൊല്ലത്തിൽ ഡിബഞ്ചർ ഹോൾഡർക്ക് സെറ്റിൽ ചെയ്ത് അക്കൗണ്ട് നമ്മൾ ക്ലോസ് ചെയ്യും. നെക്സ്റ്റ് വരുന്ന ലെഡ്ജർ അക്കൗണ്ട് പറയുന്നത് ഡിബഞ്ചർ ഹോൾഡർ അക്കൗണ്ട് ആണ്. ഡിബഞ്ചർ ഹോൾഡർ അക്കൗണ്ട് എന്ന് പറയുന്നത് എത്രയാണ്,
ഡിവഞ്ചർ ഹോൾഡറുടെ എൻട്രി എപ്പോഴാണ് വരുന്നത്? അവസാനമാണ് വരുന്നത്. അപ്പോ ഡിവഞ്ചർ ഹോൾഡറുടെ എൻട്രി നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം എന്താണ്. 6% ഡിവഞ്ചർ അക്കൗണ്ട് എക്ടർ 1000, പ്രീമിയം ഓൺ റിഡംഷൻ ഓഫ് ഡിവഞ്ചർ അക്കൗണ്ട് 10,000 ടു 6% ഡിവഞ്ചർ ഹോൾഡർ. അതായത് ഡിവഞ്ചർ ഹോൾഡർ അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് സൈഡിൽ എന്തൊക്കെ വരും? ഡിബഞ്ചർ ക്യാപിറ്റൽ സെറ്റിൽ ചെയ്തതും വരും, പ്രീമിയം സെറ്റിൽ ചെയ്തതും വരും. അതെത്ര? ഡിബഞ്ചർ ക്യാപിറ്റല് 1 lakh, പ്രീമിയം 10,000. അപ്പോ ടു ബാങ്ക് എത്രയാണ്? നമ്മൾ ബാങ്ക് വഴിയായിരിക്കും അത് സെറ്റിൽ ചെയ്തിട്ടുണ്ടായിരിക്കും. അതായത് 1 lakh 10,000 ഡിബഞ്ചർ ഹോൾഡർ അക്കൗണ്ട് നമ്മൾ അങ്ങനെയാണ് ബാലൻസ് ചെയ്യുക. ഡിബഞ്ചർ ഹോൾഡർ അക്കൗണ്ടിൽ എപ്പോഴും എന്താണ്ടാവുക? ക്യാപിറ്റൽ സെറ്റിൽ ചെയ്താണ്ടാവുക. പ്രീമിയത്തിലാണെങ്കിൽ പ്രീമിയം കൊടുത്തതും കൂടി ഉണ്ടാവും. നെക്സ്റ്റ് വരുന്നതാണ് സിങ്കിങ് ഫണ്ട് അക്കൗണ്ട് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ആ ജേണൽ എൻട്രീസ് വെച്ചിട്ട് എഴുതണം. അതായത് സിങ്കിങ് ഫണ്ടിലേക്ക് നമ്മൾ എന്ത് ചെയ്തു? 2014 December 31 അതായത് ഇഷ്യൂ ചെയ്ത കൊല്ലത്തിന്റെ അവസാനം നമ്മൾ എന്ത് ചെയ്തു? ട്രാൻസ്ഫർ ചെയ്തു. അപ്പൊ എന്റെ എൻട്രി വന്നേ പ്രോഫിറ്റ് ഓർ ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് ഡെറ്റർ ടു സിങ്കിങ് ഫണ്ട്. അപ്പൊ നമ്മൾ സിങ്കിങ് ഫണ്ട് അക്കൗണ്ടിലേക്ക് എഴുതുമ്പോൾ സിങ്കിങ് ഫണ്ട് അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് സൈഡിൽ എന്ത് ചെയ്തു? പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് എന്ന് എഴുതും. അത് എത്ര രൂപയാണ്? നമ്മൾ എന്ത്? 25,521. അത് ജേണൽ എൻട്രിയിൽ ഉണ്ട്. ആണെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് നോക്കാം. കണ്ടോ, December 31 പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് ഡെറ്റർ ടു സിങ്കിങ് ഫണ്ട്. അപ്പൊ സിങ്കിങ് ഫണ്ടിന്റെ ക്രെഡിറ്റ് സൈഡില് പ്രോഫിറ്റ് ഓർ ലോസ് അപ്രോപ്രിയേഷൻ അത് എത്ര ചെയ്തു? 25,521. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? അക്കൊല്ലം അത് ക്ലോസ് ചെയ്യും. വീണ്ടും നെക്സ്റ്റ് ഇയറിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ നമ്മൾ നെക്സ്റ്റ് ഇയറിൽ എന്ത് ചെയ്യുന്നു? ഈ സാധനം ബാലൻസ് ചെയ്തിട്ടില്ലേ, അത് അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോ ബാലൻസ് ബ്രോ ഡൗൺ ചെയ്തു. 25,521 രൂപ ബ്രോ ഡൗൺ ചെയ്തു, ക്യാരി ഡൗൺ ചെയ്തു. പിന്നെ എന്ത് ചെയ്തു? അക്കൊല്ലം നമുക്ക് എന്ത് ചെയ്തു? ഇൻട്രസ്റ്റ് കിട്ടി. ആ ഇൻട്രസ്റ്റ് കിട്ടി, ആ ഇൻട്രസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? സിങ്കിങ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇൻട്രസ്റ്റ് ഓൺ സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഡെറ്റർ ടു സിങ്കിങ് ഫണ്ട്. അപ്പൊ സിങ്കിങ് ഫണ്ടിന്റെ ക്രെഡിറ്റ് സൈഡിൽ എന്ത് വരും? ഇൻട്രസ്റ്റ് ഓൺ സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് എന്ത് വരും? 1,275 രൂപ ഇൻട്രസ്റ്റ് ഓൺ സിങ്കിങ് ഫണ്ട് എന്ന് പറഞ്ഞിട്ട് വരും. ഇൻട്രസ്റ്റ് ഓൺ സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്. പിന്നെ എന്താണ്? അക്കൊല്ലം നമ്മൾ പ്രോഫിറ്റിൽ നിന്നും സിങ്കിങ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന 25,521. മൊത്തം ടോട്ടൽ ചെയ്യുമ്പോൾ എത്ര വരും? 25,500+1,000+52,375. അത് ക്യാരി ഡൗൺ ചെയ്തിട്ട് അക്കൊല്ലം ക്ലോസ് ചെയ്യുന്നിട്ട് എന്ത് ചെയ്യും? ക്യാരി ഡൗൺ നമ്മൾ ബ്രോ ഡൗൺ ആയിട്ട് എഴുതും. പിന്നെന്താണ്? ആ 2016 നമുക്ക് ഇൻട്രസ്റ്റ് റിസീവ് ചെയ്യും, അത് നമ്മൾ സിങ്കിങ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഇത് 2,615 ആണ്. അപ്പൊ മനസ്സിലായില്ലേ ഈ ഇൻട്രസ്റ്റ് എങ്ങനെ വരുന്നത് എന്ന്? അതായത് ഇത്രയും എമൗണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇക്കൊല്ലം നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടുക എന്താണ്? ഈ 52,317 മുകളിലാണ്. കാരണം എന്താണ്? ഓൾറെഡി നമ്മൾ 26,015 അതൊക്കെ നമുക്ക് ജേണൽ എൻട്രിയിൽ നോക്കിയാൽ കിട്ടും. പിന്നെ അക്കൊല്ലം നമ്മൾ സെറ്റ് അസൈഡ് ചെയ്യുന്നുണ്ട്, അത് 25,521. അത് ബാലൻസ് ചെയ്യുമ്പോൾ 80,453 വരും. പിന്നെന്താണ്? 2017 വീണ്ടും ആ ബാലൻസ് ബ്രോ ഡൗൺ എടുത്തത് 80,451. അക്കൊല്ലം നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടും, അത് നമ്മൾ സിങ്കിങ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും, 40,020. പിന്നെന്താണ്? അക്കൊല്ലം നമ്മൾ സിങ്കിങ് ഫണ്ടിലേക്ക് സെറ്റ് അസൈഡ് ചെയ്യുന്നുണ്ട്, അത് 25,521. ഇതൊക്കെ ജേണൽ എൻട്രീസിലുണ്ട്, നോക്കി നോക്കി മെല്ലെ മെല്ലെ പോസ്റ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ എന്ത് ചെയ്യാന്ന് ചെയ്യുന്നത്? അക്കൊല്ലം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? സിങ്കിങ് ഫണ്ട് സെയിൽ ചെയ്യാണ് ചെയ്യുന്നത്. സിങ്കിങ് ഫണ്ട് സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് എൻട്രി അവിടെ എഴുതിയത്? ജേണൽ എൻട്രീസിൽ നോക്കിയാൽ നമുക്കറിയാം, സിങ്കിങ് ഫണ്ട് സെയിൽ ചെയ്യുമ്പോൾ വരുന്ന എൻട്രി എന്താ? സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഡെറ്റർ ടു സിങ്കിങ് ഫണ്ട്. അതായത് സെയിൽ ചെയ്യുമ്പോൾ എഴുതുന്ന എൻട്രി എന്താ? ആ ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ ടു സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ്. അപ്പൊ അതത് വരില്ല. എന്താണ്? നമുക്ക് പ്രോഫിറ്റിൽ വരുമ്പോൾ എന്താണ്? സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഡെറ്റർ ടു സിങ്കിങ് ഫണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ആ പ്രോഫിറ്റ് ഇവിടെ റെക്കോർഡ് ചെയ്യണം. അത് ശരിക്കും ബാലൻസിങ് ഫിഗർ ആയിട്ട് പ്രോഫിറ്റ് റെക്കോർഡ് ചെയ്യണം. അപ്പൊ സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രോഫിറ്റ് എത്രയാണ്? 1,600 രൂപയാണ് നമുക്ക് എന്ത് കിട്ടുക? പ്രോഫിറ്റ് കിട്ടുക. പിന്നെ വേറെ എന്തെങ്കിലും സിങ്കിങ് ഫണ്ടിന്റെ എൻട്രി ഉണ്ടോ നോക്കുക. നമുക്ക് ആ എന്താണ് ജേണൽ എൻട്രീസിൽ പോയാൽ കാണാം,
ഒരു പ്രീമിയം അല്ലെ സിങ്കിംഗ് ഫണ്ട് അക്കൗണ്ട് ഡെറ്റർ ടു ലോസ് ഓൺ ഇഷ്യൂ ഓഫ് ഡിബഞ്ചർ. അതെന്താണ്? 10,000 ഉണ്ട്. അപ്പൊ സിങ്കിംഗ് ഫണ്ട് ഡെബിറ്റിലാണ്. അപ്പൊ സിങ്കിംഗ് ഫണ്ടിന്റെ ഡെബിറ്റ് സൈഡിൽ എന്ത് എഴുതണം? ലോസ് ഓൺ ഇഷ്യൂ ഓഫ് ഡിബഞ്ചർ എന്ന് പറഞ്ഞിട്ട് എന്ത് എഴുതണം? 10,000 രൂപ എഴുതണം. എന്നിട്ട് എന്ത് ചെയ്യാ, ഈ സൈഡ് നമ്മൾ ബാലൻസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യാ, സിങ്കിംഗ് ഫണ്ടിന്റെ ബാലൻസ് നമ്മൾ എന്ത് ചെയ്യുന്നു, ജനറൽ റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അപ്പൊ നമുക്ക് കിട്ടുന്ന ബാലൻസിങ് ഫിഗർ നമ്മൾ ടു ജനറൽ റിസർവ് എന്ന് എഴുതും. അപ്പൊ നമ്മൾ ജനറൽ റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് സിങ്കിംഗ് ഫണ്ട് ക്ലോസ് ചെയ്യും. ഈ ശരിക്കും നമ്മൾ ക്ലോസ് ചെയ്യും. ഇനി അടുത്തത് വരുന്ന സംഭവം എന്താന്ന് വെച്ചാൽ, സിങ്കിംഗ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ആണ്. സിങ്കിംഗ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് അത് ജേണൽ എൻട്രി നോക്കി അറിയാം. ആദ്യമായിട്ട് സിങ്കിംഗ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിന്റെ എൻട്രി എപ്പോഴാണ് വരുന്നത്? ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ ടു സിങ്കിംഗ് ഫണ്ട് ഇൻവെസ്റ്റ് അല്ല സോറി ആദ്യം വരുന്നത് എപ്പോഴാണ്? ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ ടു സോറി സിങ്കിംഗ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഡെറ്റർ ടു ബാങ്ക്, അതായത് സിങ്കിംഗ് ഫണ്ടിന്റെ ഡെബിറ്റ് സൈഡില് ബാങ്ക് 25,500 രൂപ ഇൻവെസ്റ്റ് ചെയ്യണം. ഇപ്പൊ എന്ത് എഴുതി, ടു ബാങ്ക് എന്ന് പറഞ്ഞിട്ട് 25,500 നമ്മള് ബാലൻസ് ക്ലോസ് ചെയ്തു. ബാലൻസ് ഡ്രോ ഡൗൺ എടുത്ത് എഴുതി ക്യാരി ഡൗണിന്റെ. നെക്സ്റ്റ് ഇയറിൽ നമുക്ക് ജേണൽ എൻട്രി നോക്കി കാണാം എത്ര രൂപയാണ് ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. 26 ബാങ്ക് ഇതാ നെക്സ്റ്റ് ഇയറിൽ നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം ബാങ്ക് ടു 2015 സിംഗിംഗ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഡയറക്ടർ ടു ബാങ്ക് പറഞ്ഞിട്ട് 26,800 ആണ്. അപ്പൊ അത് നമ്മൾ എടുത്ത് എഴുതുക. അപ്പൊ ടു ബാങ്ക് 26,800. അപ്പോൾ ടോട്ടൽ ചെയ്യുമ്പോൾ 52,300. അപ്പൊ ഈ 52,300 മുകളിലാണ് നമുക്ക് എന്ത് കിട്ടുക, ഈ 2016 പലിശ കിട്ടുക കേട്ടോ. അതൊക്കെ ശ്രദ്ധിക്കണം ഈ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ. അതായത് 2016 നമ്മൾ 5% കാണുന്നത് എന്തിന്റെ മുകളിലാണ്? 52,300 മുകളിലാണ് 5% കാണുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ സമയം നമ്മൾ എന്ത് ചെയ്തു, ബാലൻസ് ഡ്രോ ഡൗൺ ചെയ്തു. പിന്നെ 2016 ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന 28,100 ആണ് ജേണൽ എൻട്രീസ് നോക്കി അറിയാം. ബാലൻസ് ക്യാരി ഡൗൺ ചെയ്തു, ഡ്രോ ഡൗൺ ചെയ്തു. 2017 80,400 ആണ്. 80,400 രൂപയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. സെല്ലിങ്ങിന്റെ എൻട്രി നമുക്ക് അറിയാം. എന്താണ് സിങ്കിംഗ് ഫണ്ട് സെയിൽ ചെയ്യുമ്പോൾ വരുന്ന എൻട്രി ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ ടു സിങ്കിംഗ് ഫണ്ട് എന്നാണ്. ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ ടു സിങ്കിംഗ് ഫണ്ട് സെയിൽ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് സിങ്കിംഗ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് എന്നാണ്. അപ്പൊ ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ ടു സെയിൽ ഓഫ് സിങ്കിംഗ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ്. അപ്പൊ സിങ്കിംഗ് ഫണ്ടിന്റെ ക്രെഡിറ്റ് സൈഡിൽ 82,000 രൂപ. 80,400 രൂപയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത്. 82,000 രൂപയ്ക്ക് നമ്മൾ വിറ്റു. അങ്ങനെയാണ് നമുക്ക് ഈ 1,600 രൂപ കിട്ടി. ഈ 1,600 ആണ് നമ്മള് സിങ്കിംഗ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിന്റെ പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ പ്രോഫിറ്റ് സിങ്കിംഗ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിൽ ഉണ്ടായാൽ വി വിൽ ട്രാൻസ്ഫർ ഇറ്റ് ടു സിങ്കിംഗ് ഫണ്ട്. നമ്മൾ എൻട്രി ചെയ്തില്ലേ സിങ്കിംഗ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഡയറക്ടർ ടു സിങ്കിംഗ് ഫണ്ട്. ഈ 1,600 എന്നുള്ളത് സിങ്കിംഗ് ഫണ്ട് എന്ന് എഴുതി നമ്മളത് ഇത് ടോട്ടൽ ചെയ്തു. 80,400 + 1,600 82,000. 82,000 ബാലൻസിങ് ഫിഗർ ആണ്. ഞാൻ സിങ്കിംഗ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ ബാങ്ക് അക്കൗണ്ട്, ബാങ്ക് അക്കൗണ്ട് നമുക്ക് ഓൾറെഡി ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് ഓപ്പണിംഗ് ബാലൻസ് 40,000 രൂപ ഉണ്ടായിരുന്നു. അപ്പൊ ടു ബാലൻസ് ഡ്രോ ഡൗൺ 40,000. പിന്നെന്താണ് നമുക്ക് എന്തുണ്ടായി, വേറെ ബാങ്കിന്റെ എൻട്രി വല്ലതും വന്നിട്ടുണ്ടോ നോക്കി നോക്കൂ. ബാങ്കിന്റെ എൻട്രി വന്നിരിക്കുന്നത് എന്താ, സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതായത് ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ ടു സിങ്കിംഗ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ്. അപ്പൊ ഡെബിറ്റ് സൈഡില് 82,000 രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ടു സിങ്കിംഗ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് പറഞ്ഞിട്ട് 82,000 ടോട്ടൽ ചെയ്തു. പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ 82,000 എന്ത് ചെയ്തിട്ടുണ്ട്, ഡിബഞ്ചർ ഹോൾഡർക്ക് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അത് എത്ര രൂപയാണ്, 110,000. അപ്പൊ സെറ്റിൽ ചെയ്തു. എന്നിട്ട് ബാലൻസ് ചെയ്യുമ്പോൾ ബാലൻസ് ഡ്രോ ഡൗൺ എത്രയാണ്, 12,000. ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ ഡൗട്ടുകൾ ഉണ്ടാവും, കാരണം ഒരുപാട് അഡ്ജസ്റ്റ്മെന്റ് ഉള്ള കാരണം. ഇത് കണ്ടു കഴിഞ്ഞാൽ ടെക്സ്റ്റ് നോക്കുക, എന്നിട്ട് പ്രോബ്ലം തന്നെ ഒന്ന് വർക്കൗട്ട് ചെയ്യുക. എന്നിട്ടും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നോട് വിളിച്ച് ചോദിക്കുക. ഇതിലൊരു ഡൗട്ട് വരിക നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കാൽക്കുലേഷന്റെ കാര്യത്തിലാണ്. ഇൻട്രസ്റ്റ് കാൽക്കുലേഷന്റെ കാര്യത്തില് ഡൗട്ട് വരുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, അത് ജേണൽ എൻട്രി ചെയ്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡൗട്ട് വരും എങ്ങനെയാണ് ഇത് വരുന്നത് എന്ന്. അതായത് നമ്മൾ 2014 നമ്മൾ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തു,
സിങ്കിങ് ഫണ്ട് അതായത് 25,500. അപ്പൊ ഇൻട്രസ്റ്റ് 2015 നമുക്ക് 1,275 രൂപ, അതായത് 2,500 × 5/100 കിട്ടും. ഈ കൊല്ലം കുഴപ്പമില്ല. 2016 വർഷം നമുക്ക് എത്ര രൂപ കിട്ടും? 2,615. ഈ 2,615 രൂപ നമുക്ക് എങ്ങനെയാ കിട്ടണത്? നമ്മൾ എന്ത് ചെയ്തിണ്ട്? ഇവിടെ ഒരു ഇക്ക, അതായത് 2015 26,800 രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്ലസ് എന്തും കൂടി ഉണ്ട്, 25,500 കൂടി ഉണ്ട്. ഇതിന് രണ്ടിനും കൂടിയിട്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? 2,615 കിട്ടുന്നത്. അത് രണ്ടും കൂടി കൂട്ടിയിട്ട് അതിന്റെ 5% കാണണം. അതുപോലെ 2017 ഇത് 2 + 2016 നമ്മളൊരു 28,100 ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ മുകളിലാണ് നമുക്ക് ഈ 4,020 കിട്ടുന്നത്. അതായത് 25,500 + 26,800 + 28,100 × 5/100 ആണ് എന്ത്, 4,020 എന്ന് പറയുന്നത്. ഇത് മനസ്സിലാവാൻ കൂടുതലും നിങ്ങൾക്ക് ആ സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിന്റെ അടുത്ത കിട്ടും. കണ്ടോ, ആദ്യം നമ്മൾ 25,500 ഇൻവെസ്റ്റ് ചെയ്തു, ആദ്യ പിറ്റത്തെ കൊല്ലം അതിന് ഇൻട്രസ്റ്റ് കിട്ടും. പിന്നെ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് എത്രയായി? 26,800 കൂടി ഇൻവെസ്റ്റ് ചെയ്തപ്പോ 52,300. അപ്പൊ നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടും എന്തിന്റെ മുകളിലാ? 52,300 മുകളിൽ കിട്ടും. വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തപ്പോ നമ്മുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് എത്രയായി? 80,400. അപ്പൊ നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടും എത്രന്റെ മുകളിലാ? 80,400 മുകളിലാണ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഡൗട്ട് ഒന്നുമില്ലല്ലോ. നമ്മൾ എന്ത് ചെയ്തു? സെയിൽ ചെയ്യണം അവസാനത്തെ കൊല്ലം. അപ്പൊ 82,000 എഴുതി സിങ്കിങ് ഫണ്ട് ബാങ്ക് അക്കൗണ്ട് എക്ടർ ടു സിങ്കിങ് ഫണ്ടാണ് എൻട്രി. ഇവിടെ വാല്യൂന്ന് 80,400 ഉള്ളൂ. അത് നമ്മൾ 82,000 വിറ്റു. അപ്പൊ പ്രോഫിറ്റ് 1,600 സിങ്കിങ് ഫണ്ട് എന്ന് റിയലൈസ് ചെയ്യുന്ന പ്രോഫിറ്റ് നമ്മൾ സിങ്കിങ് ഫണ്ട് അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതാണ് ഇവിടെ സിങ്കിങ് ഫണ്ട് അക്കൗണ്ട് എന്ന് പറയുന്നത്. അത് നമ്മൾ എന്ത് ചെയ്യണു? ഈ സിങ്കിങ് ഫണ്ട് അക്കൗണ്ടിൽ കാണിച്ചിരിക്കുന്ന ഈ പ്രോഫിറ്റ് ഓൺ സെയിൽ ഓഫ്, അതായത് ഈ ബൈ സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട്, അതായത് നമ്മൾ ആ അക്കൗണ്ടിൽ നിന്ന് എടുത്താണ് ശരിക്കും സിങ്കിങ് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്തിട്ട് വേണം നമ്മൾ സിങ്കിങ് ഫണ്ട് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യെങ്കിലേ നമുക്ക് ഈ പ്രോഫിറ്റ് ഇങ്ങനെ എടുത്തെഴുതാനായിട്ട് പറ്റുള്ളൂ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. താങ്ക് യു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കുക, ചോദിക്കുക. ഞാൻ ഐ എം ഓൾവേസ് അവൈലബിൾ. താങ്ക് യു.